പ്രവാസ ജീവിതത്തിൽ നിന്നും താൻ ഇതുവരെ ഒന്നും നേടിയിട്ടില്ല എന്ന് പറയുന്നവരും ഒരു കപ്പ് നെയ്ച്ചോറിന്റെ അരിക്ക് അതിന്റെ ഇരട്ടി വെള്ളം ഒഴിക്കണമെന്ന് പഠിച്ചത് എവിടെ നിന്നും? താൻ കഴിച്ചതും കുടിച്ചതുമായ പാത്രങ്ങൾ താൻ തന്നെ കഴുകി വെക്കണമെന്ന് പഠിച്ചത് എവിടെ നിന്നും? ഏത് ഭക്ഷണം കഴിച്ചാലും അതിന് ഉപ്പില്ല, മുളകില്ല, ടേസ്റ്റ് ഇല്ല എന്ന് ആവലാതി പറയാൻ പാടില്ല എന്ന് പഠിച്ചത് എവിടെ നിന്നും? ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചത് നാളെ ചൂടാക്കി കഴിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്ന് പഠിച്ചത് എവിടെ നിന്നും? ജീവിതത്തിലെ കൃത്യനിഷ്ഠയും അലാറം വെച്ചുള്ള ഉറക്കവും ഉണരലും പഠിച്ചത് എവിടെ നിന്നും? ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറക്കാനും അടയ്ക്കാനും പഠിച്ചത് എവിടെ നിന്നും? തലേണയെ പ്രിയസഖിയും പ്രാണസഖിയുമാക്കി കിടന്നുറങ്ങാൻ പഠിച്ചത് എവിടെ നിന്നും? ക്ഷമ എന്ന രണ്ടക്ഷരം പ്രാവർത്തികമാക്കാൻ പഠിച്ചത് എവിടെ നിന്നും? എത്ര കൂരിരുട്ടിലും റൂമിലുള്ളവർക്ക് അലോസരമുണ്ടാക്കാതെ ലൈറ്റുകൾ പ്രകാശിപ്പിക്കാതെ വസ്ത്രം മാറാനും ശബ്ദമില്ലാതെ ഭക്ഷണം കഴിക്കാനും ശീലിച്ചത് എവിടെ നിന്നും? 100 കിട്ടിയാൽ കടം കൂടെ വാങ്ങി 110 നാട്ടിലേക്ക് അയക്കാൻ പഠിച്ചത് എവിടെ നിന്നാണ്? കറണ്ടും വെള്ളവും സോപ്പും പേസ്റ്റും സൂക്ഷിച്ചുപയോഗിക്കാൻ പഠിച്ചത് എവിടെ നിന്നാണ്? സ്കൂളിൽ നിന്നും 10-15 വർഷം പഠിക്കാത്ത പല ഭാഷകളും പഠിച്ചത് എവിടെ നിന്നാണ്? ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പഠിച്ചത് എവിടെ നിന്നാണ്? സ്വന്തമായി ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്തവൻ പ്രവാസിയായി 2-3 മാസത്തിനുള്ളിൽ തന്നെ ബിരിയാണിയും സദ്യയും കഫ്സയും ഉണ്ടാക്കാൻ പ്രാവീണ്യം നേടുന്ന ടെക്നിക് എവിടുന്നാണ് നേടിയത്? ലോകത്തിലെ ഏതൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാലും നേടാനാകാത്ത സാമ്പത്തിക ശാസ്ത്രം പഠിച്ചത് എവിടെ നിന്നാണ്? തക്കാളിയും സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മുളകുപൊടിയും മല്ലിപ്പൊടിയും ചൂടായ എണ്ണയിലിട്ട് വഴറ്റി അതിലേക്ക് മീനിട്ടാൽ മീൻകറിയും ചിക്കനിട്ടാൽ ചിക്കൻ കറിയും മട്ടനിട്ടാൽ മട്ടൻ കറിയും തൈര് ഒഴിച്ചാൽ മോരുകറിയും ഇതൊന്നുമല്ലെങ്കിൽ തക്കാളിക്കറിയും ആകുമെന്നുള്ള പ്രവാസി ടെക്നിക് ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പഠിച്ചാൽ കിട്ടുമോ? അല്ലെങ്കിൽ ഹോം സയൻസ് പഠിച്ചാൽ കിട്ടുമോ? പറയും. പ്രവാസം അതൊരു കഥയാണ്, ആരെയും ഒന്നും അറിയിക്കാത്ത കഥ. Hats off to all the Pravasis in the world. Tirige naan varumenna vaartha kelkaanai gramam podikkarundennum Tirige madannuvaan thirathadukkuvaan naanum kudikkarundennum